എടുത്തോളൂ. നിനക്ക് വില പറയാൻ ഞാനാണല്ലേ. വില പറഞ്ഞ് നിന്നെ തരം താഴ്ത്തുന്നുമില്ല. അതുകൊണ്ടാണ് പേഴ്സ് അങ്ങനെ എടുത്തോളാൻ പറഞ്ഞത്. ഇത് കൊണ്ടുപോയി തന്റെ മറ്റു വല്ലവർക്കും കൊടുക്ക. അങ്ങനെ വല്ലവർക്കും കൊടുക്കാനാണെങ്കിൽ ഇത് ഇന്ന് 10 or 30 കൊടുക്കുന്നവർ. നീ ആയതുകൊണ്ടല്ലേ ഇത് മുഴുവനും ഒന്ന് എടുത്തോളാൻ പറഞ്ഞത്. നിങ്ങൾ എന്നെ സ്വയം കെടുത്തരുത്. എടേ, നിന്റെ പ്രായത്തിൽ 10 രൂപ നോട്ടെടുത്ത് കാണിച്ചാൽ നിന്റെ അമ്മ അവന്റെ പിറകെ പോകുമെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. അമ്മയ്ക്ക് പറയുന്നവർ സ്വന്തം അമ്മയെ കുറിച്ച് പറയുന്നതും കേൾക്കാൻ തയ്യാറാവണം. എടേ, നീ എന്റെ കൂടെ വരുന്നോ? പട്ടി മുതലാളി, വിഷമിക്കാതിരിക്കെ. ഏത് കാര്യത്തിന്റെ പരിഹാരം ഉണ്ടല്ലോ, അത് ഇതിനും ഉണ്ടാകും. എന്ത് ധിക്കാരമാണ് അവർക്ക്? അവളുടെ കാര്യത്തിൽ എനിക്ക് വാശിയാണ്. ആണോ? എന്നാ മുതലാളിയുടെ വാശി നടക്കും, ഞാനത് നടത്തും. ഒരു ദിവസം ഒരിക്കൽ മാത്രം എനിക്ക് അവളെ കിട്ടിയാ മതി. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ അവളുടെ മുഖത്ത് നോക്കി പൊട്ടിച്ചിരിക്കും. മുതലാളി, ലിസിയുടെ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഏത്ത്? എനിക്കവളെ പൊക്കിയെടുത്തോണ്ട് തരാനൊന്നും പറ്റത്തില്ല. മുതലാളിക്ക് അവളെ വേണമെങ്കിൽ അതിന് വേറെ വഴിയുണ്ട്. മോളെ, നീ ഇന്ന് കുറച്ച് ചോറല്ലേ ഉണ്ടല്ലോ. അമ്മച്ചി പഴം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്ത് തിന്നു. എനിക്ക് വിശപ്പില്ല അമ്മച്ചി. മറിയേ, മറിയേ, ആരാ അത്? ഷാപ്പടച്ചു, ഇന്നലെ കച്ചവടമൊന്നും ഇല്ല. ഞാനാ ശങ്കരനാ, കച്ചവടത്തിനല്ല, ഒന്ന് കാണാനാണ്. ആഹാ, എന്നാ മുറ്റത്തോടെയും കയറി പോരെ. മോളെ, നീ ആ ചറ്റ വന്നഴിച്ചോട്. അമ്മയും മോളും കൂടെ ഉറങ്ങാനുള്ള ഒരുക്കമാണ് അല്ലേ? ഞാൻ വന്ന് ശല്യമായി. ഓ, അങ്ങനൊന്നുമില്ല. ഞാൻ വിളിച്ചപ്പോ എന്താ തോന്നി? കള്ളു പിടിക്കാൻ വന്നാണ് തോന്നി അല്ലേ? കളയണോ? അല്ലാതെ പിന്നെ ഷാപ്പി വരുന്ന എന്തോനാ? പാലും വെള്ളം കുടിക്കാനോ? എന്നാ മറിയേ, ഞാൻ ഇപ്പൊ വന്നേ അതിനല്ല. ദേ, ഇവളുടെ ഒരു കാര്യത്തിന്, ഒരാൾ ഇവളെ കണ്ടു, അയാൾക്ക് ഇവളെ ഇഷ്ടമായി. നിങ്ങളൊന്ന് സമ്മതിച്ച 10 സെന്റ് സ്ഥലവും ഒരു കൊച്ചു വീടും മേടിച്ചു വെക്ക് കൊടുക്കാം. കഷ്ടപ്പാടില്ലാതെ നമുക്ക് ജീവിക്കാമല്ലോ. ആളാരാ? ഈ കടപ്പുറത്തുള്ള ആളാന്ന് എന്നെ വെച്ചോ? അല്പ കാശുകാരനുവാ. അതെ, അത് ആരാന്നാ ചോദിച്ചേ? അന്നേരാരുമല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആള് തന്നെ. ഗോവാല മുതലായി. അയാൾക്ക് കെട്ടിയോളും മക്കളും ഉണ്ടെന്ന് അമ്മ കേട്ടത്. അതിനെന്താ? അയാൾ ഇവളെ കല്യാണം കഴിക്കുവോ? അതെങ്ങനാ മറിയെ? ഗോപാല മുതലാളി ആളിങ്ങനൊക്കെ ആണെങ്കിലും ജാതിയും മതവും ഉള്ളവനാ. കൊറച്ചു നാൾ അയാളും ഇവിടെ ജീവിക്കട്ടെ. പിള്ളേച്ചോ, എന്റെ മോള് ഗോപാല മുതലാളിയുടെ വെപ്പാട്ടിയായിട്ട് ഈ കടപ്പുറത്ത് ജീവിക്കണം ഇല്ലയോ? താൻ ഇനി ഇത് പറയാൻ ഈ വേലിക്കകത്ത് കയറി പോരുത്. മറിയെ, നീ എങ്ങനെയാണ് ജീവിച്ചത് ഈ കടപ്പുറത്തിനറിയാം. അത് അറിയാവുന്നവരാരും നിന്റെ മോളെ കല്യാണം കഴിക്കത്തില്ല. ആരെങ്കിലും വന്നാൽ ഞങ്ങളൊട്ട് സമ്മതിക്കത്തും ഇല്ല. വേണ്ടടോ വേണ്ട, എന്റെ മോളെ ആരും കല്യാണം കഴിക്കണ്ട. ഞാൻ ഇവളെ കടലിൽ മുക്കിക്കൊല്ലും, എന്നിട്ട് കൂടെ ഞാനും ചാടിച്ചാവും. എന്നാലും ഞാൻ ഇവളെ കടപ്പുറത്തിന് കൊടുക്കത്തില്ല. നട്ടപ്പാതിരയ്ക്ക് ഒരു കല്യാണാലോചന. മോളെ, നിന്നെ ആരും കല്യാണം കഴിച്ചെന്ന് വരില്ല. ഞാൻ അങ്ങനെയാണ് ഇവിടെ ജീവിച്ചത്. എന്നാലും എന്റെ മോളെ, നിന്നെ ഞാൻ ഈ കടപ്പുറത്തിന് കൊടുക്കില്ല. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ഇവിടെ കിടന്ന് മരിക്കും. എന്റെ ശവം അടക്കാൻ പോലും നീ കാത്തു നിൽക്കരുത്. എവിടെങ്കിലും ഓടിപ്പോണം. ഓടി ഓടി എവിടെങ്കിലും പോയി രക്ഷപ്പെടണം. എല്ലായിടത്തും കടപ്പുറമുണ്ടമ്മേ, എല്ലായിടത്തും ആളുകളുണ്ട്. ശരിയാ മോളെ, എല്ലായിടത്തും ആളുകളുണ്ട്. ഓഹോ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അവളെ ഞാൻ എടുത്തോളാം. മുതലാളി എടുക്കണം. ആ എടുപ്പൊരു എടുപ്പമായിരിക്കും. ഇന്നലെ മുതൽ എനിക്ക് ഇക്കാര്യം ഇത്തിരി വാശിയാ. വരട്ടടോ വരട്ടെ, തള്ളയും മകളും ഇവിടെ നിന്ന് ഓടിപ്പോകാൻ പോകുന്നില്ലല്ലോ. ഇനിയും സമയമുണ്ട്. ആ, എന്താ രാഘവ ചട്ടത്തി എത്തി? അത് മുതലാളി അറിഞ്ഞില്ലേ? ഞാൻ കമ്പനി വിട്ടു, പുള്ളിക്കാരന് ഇപ്പൊ ഒളിവില. പണ്ട് തള്ളിയവരൊക്കെ ചട്ടമ്പി ഇപ്പൊ ഓടിച്ചിട്ട് തല്ല. എനിക്കാണെങ്കിൽ ആരോഗ്യം വളരെ കുറവാണ്. ലിസി, നീ എവിടെ പോയിരുന്നു? അരി മേടിക്കാൻ. നീ പ്രായമായ പെണ്ണല്ലേ, എന്തിനാണ് ഇങ്ങനെ കടയിൽ പോകുന്നത്? അമ്മച്ചിക്ക് ഷോപ്പിൽ ജോലിയുണ്ട്. ഒരു കുപ്പായത്തിന്റെയും പാവാടയിലും തുണിയാണ്,
ആസാരിക്ക് ഒരു കഷ്ണം തുണി അതിലുണ്ട്. അതിന് നീളം സ്വല്പം കുറയും. കുപ്പായത്തിന്റെ തുണിക്ക് നീളം കൂടും. ഇതെനിക്ക് വേണ്ട, സുഹറയ്ക്ക് തന്നെ കൊടുത്തേക്കൂ. വേണ്ട, നീ തയ്പ്പിച്ചു. ഇതെന്റെ ഒരു ആശയാണ്. ആട്ടെ, നിന്റെ അമ്മച്ചിക്ക് സുഖം തന്നെയാണോ? സുഖമാണ്. അമ്മച്ചിക്ക് സുഖമാണോ ഞാൻ ചോദിച്ചെന്ന് പറയണ്ട, നീ പോയി. എന്തൊരു ചൂടപ്പാ. ഇതാ പാപ്പ ചായ. പാപ്പ, പാവാടയ്ക്കും കുപ്പായത്തിനും തുണി മേടിച്ചില്ലേ? ബാപ്പ തുണി മേടിച്ചില്ലേ? നാളെ മേടിക്കാം. അമ്മച്ചി, അമ്മച്ചി ഇത് കണ്ട, ഇതെവിടുന്നാ മോളെ? എനിക്ക് കിട്ടി. ഒരാള് തന്നു. ആര് തന്നു? ഒരാള് തന്നു. അതെ, ആ ആള് ആരെയാന്നാ ചോദിച്ചത്? ഞാൻ പറയില്ല, അമ്മച്ചി വഴക്കു പറയും. ഞാൻ ഒരുത്തന്റെ കയ്യിൽ നിന്ന് മേടിച്ചു പോയതുകൊണ്ടാടി ഇന്ന് ഇങ്ങനെ ജീവിക്കേണ്ടി വന്നത്. നീ ഇത്രത്തോളമായെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് എടുത്തോണ്ട് പോയി നിനക്ക് മേടിച്ചാന്നെ മുഖത്ത് അടിച്ചെറിഞ്ഞു കൊടുക്കണി. നിനക്കിവിടെ ഉടുപ്പിന് എന്താടി കുറവ്? നിന്റെ ആവശ്യത്തിന് കുറെ കൂടുതലും ഞാൻ മേടിച്ചു തന്നിട്ടില്ലേ? കണ്ട ആണുങ്ങളുടെ കയ്യിൽ നിന്ന് അവൾ ഓരോന്ന് കൈനീട്ടി മേടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മച്ചി, സെയ്തുക്ക എനിക്ക് കണ്ട ആളാണോ? അങ്ങനെ മേടിച്ചു തന്നതോ ഇത്? ഞാനിത് സെയ്തുക്കയുടെ മുഖത്ത് വലിച്ചെറിയും. എന്റെ അമ്മച്ചി പറഞ്ഞിട്ടാണെന്ന് പറയും. മോളെ വേണ്ട. മോളെ, ഞാൻ വിചാരിച്ചു മറ്റാരോ മേടിച്ചു തന്നതാണെന്ന്. നീ ഇത് കൊണ്ട് ഉടുപ്പ് തയ്ച്ചിട്ടു. നിനക്കും ആഗ്രഹമില്ലേ? അങ്ങേർക്കും കാണും. ലിസി, ലിസി, എന്താ അങ്കിൾ? നീ പള്ളിയിലേക്ക് വരുന്നു? ഞാൻ പിന്നെ വരാം. നിനക്കിപ്പോൾ ദൈവത്തെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുകയില്ല. നിനക്ക് യൗവനം വന്ന് ഉദിച്ചു നിൽക്കുന്ന കാലമാണ്. നിന്റെ ദൈവം ഇപ്പോൾ പള്ളിയിലില്ല. ഇതാ